ഹലോ, നമ്മളിപ്പോൾ നിൽക്കുന്നത് അകമ്പാടം നമ്പൂരിപ്പെട്ടി ഏരിയയിൽ ഉരുൾപൊട്ടി താഴോട്ട് വന്ന ഏരിയ ആണ്. നമുക്ക് കാണാൻ കഴിയുന്നത് ഈ വെള്ളം ഒഴുകുന്ന ഈ സ്ഥലത്ത് ചെറിയൊരു പുഴയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നമുക്ക് ആ മണൽ കാണുന്ന ഏരിയകളൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടികളായിരുന്നു. ആ ഏരിയയിൽ കൂടിയെല്ലാം വെള്ളം ഇറങ്ങി വരികയും എന്നിട്ട് നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ, അവിടെ ഇപ്പോൾ ഒരു വീട് പണി നടന്നുകൊണ്ട് മുകളും മേൽക്കൂര പണി കൊണ്ട് നടന്നുകൊണ്ടിരിക്കട്ടെ. ആ ഏരിയ അടക്കം വെള്ളം കവിഞ്ഞൊഴുകി. അതുപോലെ തന്നെ പുഴ ഉണ്ടായിരുന്നതിലും 3 ഇരട്ടിയോളം വീതിയിൽ വെള്ളം ഒഴുകി പോയ ദൃശ്യമാണ് ഈ കാണുന്നത്. നമുക്കവിടെ കാണുന്നൊരു വീട് കാണുന്നുണ്ട്, അതിൻ്റെ തറ ഒക്കെ ഇളകി പോയൊരവസ്ഥ കാണുന്നുണ്ട്. അത് സൺസൈഡ് നിൽക്കുന്ന ഭാഗത്തോളം വെള്ളം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത്രയും ഭീകരമായിട്ടുള്ളൊരു കാഴ്ച ഇവിടെ ഉണ്ടായിരുന്നു എന്ന് അറിയപ്പെടുന്നു. ഇവിടെ സന്നദ്ധ പ്രവർത്തകരൊക്കെ വന്നിട്ട് ഇപ്പോൾ ഇവിടെ ഒരു വീട്, തകർന്ന വീട് ശരിയാക്കി കൊടുക്കുന്നൊരു കാഴ്ച നമുക്കിതിൽ കാണാൻ കഴിയുന്നുണ്ട്. സന്നദ്ധ പ്രവർത്തകർ വന്നിട്ട് വീട് പൊളിഞ്ഞ ഭാഗം ക്ലിയർ ആക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഉരുൾപൊട്ടിയ മേഖലയിലേക്ക് പോവാം. നമ്മൾ നേരത്തെ കണ്ട പാലത്തിന് മുകളിൽ കുറച്ച് ഒരു 1/2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. അതായത് ചെറിയൊരു കൈവരിത്തോട് പോയിരുന്ന ഏരിയ വലിയൊരു പുഴ ആയി മാറിയിട്ടുള്ള അവസ്ഥ. പിന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൊരു വീട്, ആ വീടിന്റെ അവസ്ഥ നമുക്ക് കാണാം. അപ്പാടെ തകർന്നിട്ടുള്ള ഒരവസ്ഥയാണ് വീടിന്റെ താഴ്ഭാഗം. ആ ഏരിയ ഒക്കെ അവരുടെ മുറ്റായിരുന്നു. ഇപ്പം മൊത്തത്തിൽ പുഴ ആയി മാറിയിട്ടുള്ള ഒരവസ്ഥയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മൾ വന്നിട്ടുള്ള റോഡാണ് കാണുന്നത്. റോഡൊക്കെ കുത്തൊഴുക്കിൽപ്പെട്ട് പോയിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ ആ കാണുന്ന ഒരു ചെറിയ തടയണ ഉണ്ടായിരുന്നു. ആ ഏരിയ കൂടെ ആയിരുന്നു പുഴ വന്നിരുന്നത്. പിന്നെ വെള്ളത്തിന്റെ പാച്ചിൽ വന്ന സമയത്താണ് നമ്മൾ ഈ റോഡാണിത് ശരിക്കും ഈ കോളനിക്കുള്ള റോഡാണ്. ഈ റോഡ് മൊത്തത്തിൽ വെള്ളം വന്ന് പോയൊരവസ്ഥ. അതായത് ആ അപ്പുറത്ത് കാണുന്ന ഏരിയയിലെ ആ പുഴ ഈ ഏരിയയിൽ കൂടി കവിഞ്ഞൊഴുകി വന്നിട്ട് സ്പ്ലിറ്റായി 2 ലെവലിൽ വന്നൊരു കാഴ്ചയ്ക്കാണ്. റോഡ് ടാറിങ് പോയിരുന്ന ഒരു കാഴ്ച. ആ ടാറിങ്ങും പോയി അതിൻ്റെ അടുത്തുള്ള മണ്ണും കാര്യങ്ങളൊക്കെ പോയിട്ട് ഉള്ളൊരു അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ റോഡുണ്ടായിരുന്ന ഏരിയ ആണ് ഇപ്പം ഈ കാണുന്നത്. കുറച്ച് ഏരിയയിൽ ടാറിങ് കാണുന്നുണ്ട്. അപ്പം പുഴ സ്പ്ലിറ്റായിട്ട് 2 ഏരിയയിൽ കൂടി ആയിട്ട് വന്ന ഒരവസ്ഥയാണ് ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിത് കാണുന്നത് പുഴയല്ലായിരുന്നു, റോഡായിരുന്നു. അപ്പുറത്ത് ഈ റബ്ബറിന്റെ തൊട്ടപ്പുറത്ത് കാണുന്നതായിരുന്നു പുഴ. നമ്മൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ റോഡിന്റെ അവസ്ഥ നിങ്ങൾക്ക് കാണാം. അത് ടാറിംഗ് ആണ് ഈ കാണുന്നത്. ഇതിങ്ങനെ മേലോട്ട് റോഡായിരുന്നു. ആ ഏരിയ ആണ് ഇപ്പം വെള്ളം പോയിട്ട് ആ റോഡ്, ഈ ചുമന്ന മണ്ണ് കാണുന്ന ഏരിയ റോഡിന്റെ ടാർ ഒലിച്ചു പോയിട്ട് അവിടുത്തെ മണ്ണും കൂടി ഒലിച്ചു പോയൊരവസ്ഥയാണ്. ഇതുപോലെ അങ്ങോട്ട് മുകൾക്ക് കോളനിക്കുള്ള റോഡ് മൊത്തത്തിൽ പുഴ ആയി മാറിയിട്ടുള്ള ഒരവസ്ഥയാണ്. ഈ കാണുന്ന ഏരിയ, അതായത് കാലങ്ങളായിട്ട് പുഴ ആയിട്ട് തോന്നുന്ന ഒരവസ്ഥ. ഈ ഏരിയ നേരത്തെ പറഞ്ഞില്ലേ 2 സ്പ്ലിറ്റ് ചെയ്ത് പോയി പുഴ എന്നാണല്ലേ, അതിൽ റോഡ് ഉണ്ടായിരുന്നൊരു ഏരിയ ഇപ്പം ഈ കാണുന്നത്. ഇതിന്റെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ റോഡ് കണ്ടു. റോഡ് പോയിരുന്ന ഏരിയ സ്പ്ലിറ്റ്, അതിലെ വെള്ളം ഒഴുകിയാണ്ട് പുഴയായി മാറിയാണല്ലേ, ആ ഏരിയ ഇപ്പം ഈ കാണുന്നത്. കാലങ്ങളായിട്ട് പിന്നെ നിലനിൽക്കുന്ന ഒരു പുഴ മാറിയിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാണാൻ കഴിയും മുന്നിൽ ആ റോഡിന്റെ കോൺക്രീറ്റ് ചെയ്ത ഭാഗങ്ങൾ.
ആ റോഡ് വരുന്നൊരു ഏരിയ ആണ്. ആ റോഡ് പൊളിഞ്ഞ് അതിൻ്റെ തൊട്ട് അടുത്തൊരു വീടുണ്ടായിരുന്നു. ആ വീടിൻ്റെ ടെറസ് കോൺക്രീറ്റാണ് ഈ കാണുന്നത്. നിലം പൊത്തിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ, അതായത് വീട് നിലം പൊത്തിയതിനു ശേഷം അതിൻ്റെ മുകളിൽ ടെറസിൻ്റെ മുകളിൽ കൂടെ വെള്ളം വരുന്നത്. നിലത്താണ് ഇപ്പം കോൺക്രീറ്റ് കിടക്കുന്നത്. ഒരു വീട് പൂർണ്ണമായിട്ടും നിലം പൊത്തിയ ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന കോൺക്രീറ്റാണ് ഞാൻ പറയുന്നത്. അതൊരു വീടിൻ്റെ ടെറസാണ്. ഇതിൻ്റെ താഴ്ഭാഗം മൊത്തം പോയിട്ടുണ്ട്. നേരത്തെ കോൺക്രീറ്റ് കാണിച്ചെന്ന ആ വീടാണ് ഈ കാണുന്നത്. ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഈ കോൺക്രീറ്റ് റോഡ് ഇങ്ങനെ പോയിട്ട് 2 ഭാഗങ്ങളായിട്ട് വീടുകളായിരുന്നു. ഓരോ ഏരിയയിലും വീടുകളായിരുന്നു. ഈ കാണുന്നത് കണ്ടില്ലേ, വീടുകൾ. അവിടെ ഒരു വീട് തകർന്ന അവസ്ഥ. ഈ തറ കാണുന്നത് തൊട്ടടുത്ത് ഈ ആൾ നിൽക്കുന്നതിന് തൊട്ടപ്പുറത്തൊരു കമ്പി കാണുന്നില്ല. അത് ഒരു കെട്ടിടമായിരുന്നു. അത് പൂർണ്ണമായിട്ട് ഒലിച്ചു പോയ അവസ്ഥയാണ്. ഇപ്പുറത്ത് വേറെ വീട് പൂർണ്ണമായിട്ട് തകർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു വീടിൻ്റെ അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. വീടിൻ്റെ ഇതുപോലെ തന്നെ ഒരു വീട് ഭാഗികമായി തകർന്നു. മറ്റൊരു വീടിൻ്റെ കോൺക്രീറ്റാണ് ഈ കാണുന്നത്. താഴ്ഭാഗം മൊത്തം ഒലിച്ചു പോയിട്ട് കോൺക്രീറ്റ് മാത്രം നിൽക്കുന്നൊരവസ്ഥ ഈ കാണുന്നത്. അതാണ്. അങ്ങനെ ഒരു ഏരിയ മുഴുവൻ ഒന്നിച്ചങ്ങോട്ട് ഒരു ഗ്രാമം ഒന്നിച്ച്, അതായത് ഒരു കോളനി ഒന്നിച്ചങ്ങോട്ട് പോയ ഒരവസ്ഥ. ഈ നേരത്തെ കണ്ട ഈ ഗ്രില്ല് കണ്ടത് ഇവിടുത്തെ ഒരു വീടിൻ്റെ കാലിത്തൊഴുത്തായിരുന്നു. അതാണ് അവസ്ഥ. നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയി വീടിൻ്റെ അടുത്ത് പോയതിൻ്റെ അവസ്ഥ നമുക്കറിയാം. ഇവിടെ ഈ കെട്ടിടുണ്ട് കാണുന്നുണ്ടല്ലോ, കോൺക്രീറ്റിൻ്റെ കെട്ട്. അതിനപ്പുറത്ത് കൂടെ ഇനി പുഴ പോയിരുന്നത്. ആ പുഴ നേരെ ഇങ്ങോട്ട് മാറിയിട്ട് പുതിയ ഒരു ഭാഗത്ത് കൂടെ കവിഞ്ഞൊഴുകിയ അവസ്ഥയാണ് കോളനിയിൽ കൂടെ. ഞാനിത് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഒരു 2 പുഴകൾ കാണിച്ചിട്ടുള്ളത്. റോഡ് പുഴയായി മാറിയതും ആ പുഴയുടെ മുകൾ ഭാഗത്ത് ഈ കെട്ടിന് ആളുകൾ നിൽക്കുന്ന കെട്ട് കാണുന്നില്ല. ആ കെട്ടിൻ്റെ അപ്പുറത്ത് കൂടെയാണ് ആ പുഴ പോയിരുന്നത്. അത് ഇങ്ങോട്ട് മാറി ഒഴുകിയ അവസ്ഥയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാല് വീടോളം പൂർണ്ണമായിട്ടും പോയ ഒരവസ്ഥ. വെറും കോൺക്രീറ്റ് മാത്രമേ ഇപ്പോൾ ഇവിടെ അവശേഷിക്കുന്നുള്ളൂ. മറ്റുള്ളത് മുഴുവൻ തകർന്നടിഞ്ഞു പോയൊരവസ്ഥ കാണുന്നത്. നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയും ആ പുഴയുടെ അവസ്ഥ. അതായത് ആദ്യം പുഴ ഉണ്ടായിരുന്ന ഏരിയയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ പുഴ ഇങ്ങനെ വന്നിട്ട് ഈ കെട്ടിന് തൊട്ടപ്പുറത്ത് കൂടെ ചെറിയൊരു ചാലായിട്ടായിരുന്നു ഈ പുഴ പോയിരുന്നത്. അത് നേരെ ഇങ്ങോട്ട് മാറിയിട്ട് ഈ കെട്ടിൻ്റെ പുറത്തേക്ക് മാറിയിട്ട് ഇവിടെ ഒരു കോളനി ആയിരുന്നു. ആ കോളനി പൂർണ്ണമായും ഒലിച്ചു പോയൊരവസ്ഥ. തുച്ഛമായ 2-3 വീടുകൾ മാത്രമേ കേടുപാടുകൾ കൂടാതെ ഉള്ളൂ. 5-6 വീടുകൾ ഭാഗികമായിട്ടും 3 വീടുകൾ പൂർണ്ണമായിട്ടും നേരത്തെ കാണിച്ചിരുന്ന കോൺക്രീറ്റ് കണ്ടല്ലോ, ആ രീതിയിൽ പൂർണ്ണമായിട്ടും പോയിട്ടുള്ളൊരവസ്ഥ. നമ്മൾ കുറച്ചും കൂടി മുകളിലേക്ക് പോയപ്പോൾ കോൺക്രീറ്റ് റോഡിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള വീട്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള വേറെ വീടിൻ്റെ അവസ്ഥയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു വീട് കിടക്കുന്ന അവസ്ഥ.
നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഈ ഒരു പുഴ, അതായത് ചെറിയൊരു കൈത്തോടായിരുന്നു. ഈ കൈത്തോട് വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ താഴോട്ട് പോകുന്ന ഏരിയ കൈത്തോട് അങ്ങനെ പോകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് അപ്പുറത്ത് നമുക്ക് ഈ ഏരിയ, ഈ വീടുകൾ കാണുന്ന നേരത്തെ കാണിച്ചിരുന്ന വീട് നിലം പൊത്തിയ ഏരിയകളാണ്. ആ ഏരിയയും അങ്ങനെ ഇങ്ങോട്ടുള്ള ഈ ഏരിയ, ഈ കാണുന്ന ഏരിയകളൊക്കെ പുഴ മാറി ഒഴുകി ഇവിടുന്നാണ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയത്. പിന്നെ നമ്മൾ താഴെ കാണിച്ചു തന്ന കെട്ടിന്റെ അവിടെ വന്നിട്ട് വീണ്ടും ഒന്നായി ചേർന്ന് വന്നിട്ടുള്ള ഒരവസ്ഥ. ആ രീതിയിലേക്കാണ് വെള്ളം വന്നിട്ടുള്ളത്. ഹലോ, അപ്പൊ നമ്മള് ഈ ഉരുൾ പൊട്ടിയ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ മലമുകളിൽ കാണുന്ന ഈ ഏരിയയിലാണ് ഉരുൾ പൊട്ടിയിട്ടുള്ളത്. ദൃശ്യങ്ങൾ കാണുന്ന മാതിരി ഇത് ഈ ഭാഗത്ത് പൊട്ടിയിട്ട് അപ്പുറം ഭാഗത്തേക്കും ഇതുപോലെ വെള്ളം പൊട്ടിയിറങ്ങിയിട്ടുണ്ട്. ഇതൊരു ഭാഗമാണ്. അപ്പോൾ ഈ ഭാഗത്ത് പൊട്ടിയിറങ്ങിയതാണ് നമ്മൾ നേരത്തെ കണ്ട വീടുകളൊക്കെ നഷ്ടപ്പെട്ടത്. പിന്നെ ഇതിന്റെ താഴെ ഭാഗമാണ്. ഇനി ഇതിന്റെ മലന്റെ അങ്ങേ ഭാഗത്ത് വെള്ളം ഇറങ്ങിയ ഭാഗത്ത് 3-4 വീടുകൾ പൂർണ്ണമായിട്ടും പിന്നെ നശിച്ചിട്ടുണ്ട്. അവിടെയാണ് ആളുകൾ മരിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോ ഇതില് നമ്മൾ ഈ കാണുന്ന ഏരിയയിൽ ഇവിടെ ഒരു വീട് ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. അതിലുള്ള ആളുകളാണ് മരണപ്പെട്ടുള്ളത്. ഈ പാറ വലുതായിട്ട് കാണുന്ന ഇതിൻ്റെ താഴ്ഭാഗത്ത് ഒരു വീടുണ്ടായിരുന്നു. അതിലുള്ള ആളുകളാണ് മരിച്ചിട്ടുള്ളതെന്നാണ് ഇവിടുത്തെ അയൽവാസികൾ നമ്മളോട് പറഞ്ഞത്. ചെട്ടിയാമ്പാറ ഉരുൾപൊട്ടിയ ഏരിയയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാണുന്ന ഈ ഏരിയയിലെ മുകൾ ഭാഗത്ത് പാറ വെള്ള കളറായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഈ പാറയുടെ ഈ ഭാഗത്ത് ഒരു വീടുണ്ടായിരുന്നു. 6 പേര് ഉള്ള താമസിച്ചിരുന്നൊരു വീടായിരുന്നു. ആ വീട്ടിലെ ആളുകളാണ് മരണപ്പെട്ടിട്ടുള്ളത്. ആ വീട് കാണാൻ പോലും ഇല്ലാത്ത അവസ്ഥയിൽ നാമാവശേഷമായി പോയിട്ടുണ്ട്. അങ്ങനെ ഇവിടുത്തെ ഒരു അവസ്ഥ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിന്റെ കാല് താഴ്ന്നു പോയ അവസ്ഥ കാണുന്നുണ്ട്. ചളി, ഇതാണ് അവസ്ഥ. ഇവിടേക്ക് കുത്ത്, ആ വടി ഇങ്ങോട്ട് കുത്ത്, ഈ വടി ഇങ്ങോട്ട് കുത്ത്, ഇങ്ങോട്ട് ഇതാക്ക്. ആ ബാക്ക് കുറെ വെച്ചില്ല. ഈ അല്ല ആ കാല് വൈഡാക്കി കേട്ട് നിൽക്കുന്ന ഈ വടി ഞാൻ പിടിച്ച ഒന്നുകൂടി അതിന് കൊണ്ട് പോട്ടെ. ചെരുപ്പൂരിക്കാ ചെരുപ്പൂര് ആ ഊര് ജലീലാക്ക ഇതിട്ടെടുക്ക് ജലീലാക്ക, ഇതിട്ടെടുക്ക്. നിങ്ങൾക്കും കിട്ടാത്ത അവസ്ഥയാണ്. നിങ്ങള് പോവും
വീഡിയോ ആണ് ഇങ്ങനെ പിടിച്ചാൽ മതി ഞാൻ പോയിക്കോളാം ബുഡിയാടാ പിടിച്ചാടാ നിങ്ങൾ ചെറിച്ചാടൊക്കെയാടാ നിങ്ങൾ ചെറിച്ചാടക്കി ശരിയായി തരപ്പ ശരിയായി ഞാനും പോയത് ഇച്ചി കാല് പോരില്ലെന്ന് കിടക്ക് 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 എന്നാ കിട്ടു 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 ചെരുപ്പ് പോയിക്കോട്ടെ ചെരുപ്പൊക്കെ അഞ്ചിട്ടോ കൈക്ക്